ഹായ്, വാട്ട് ഈസ് ചിൽ വാട്ടർ ബാലൻസിങ് ആൻഡ് വൈ ഈസ് ഇറ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻ HVAC? ഇപ്പോൾ ഒരു ചിൽ വാട്ടർ സിസ്റ്റത്തിൽ നിങ്ങൾക്കറിയാം ഒരു ചില്ലർ ഉണ്ടാവും, പമ്പ്സ് ഉണ്ടാവും, പിന്നെ ടെർമിനൽ യൂണിറ്റ്സ് ആയ FHOs ഉണ്ടാവും, AHOs ഉണ്ടാവും, FCOs ഉണ്ടാവും. ഈ ഓരോ യൂണിറ്റ്സിൻ്റെയും ഡിസൈൻ അനുസരിച്ച് അതിലോട്ടുള്ള ചിൽ വാട്ടർ ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ചിൽ വാട്ടർ ബാലൻസിങ്. സോ വൈ ഈസ് ഇറ്റ് ഇമ്പോർട്ടൻറ്റ് ഇൻ HVAC? അതിലെ ഫസ്റ്റ് റീസൺ വരുന്നത് പ്രോപ്പർ ബാലൻസിങ് എൻഷുവേഴ്സ് എവറി FCO ഓർ HU ഗെറ്റ്സ് ദ റൈറ്റ് ഫ്ലോ. അതായത് പ്രോപ്പർലി ബാലൻസ്ഡ് അല്ലാത്തൊരു സിസ്റ്റത്തിൽ പമ്പിൻ്റെ അടുത്തുള്ള FCOന് കൂടുതൽ ഫ്ലോ കിട്ടുകയും ചെയ്യും, ഏറ്റവും ലാസ്റ്റിലെ FCOന് തീരെ ഫ്ലോ കിട്ടില്ല. സെക്കൻഡ് റീസൺ, വാട്ടർ ബാലൻസിങ് ഹെൽപ്സ് ടു മെയിൻറ്റെയിൻ പ്രോപ്പർ ഡെൽറ്റ ടി. റിട്ടേൺ ടെമ്പറേച്ചറും സപ്ലൈ ടെമ്പറേച്ചറും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ ഒരു ഡെൽറ്റ ടി എന്ന് പറയുന്നത്. സിസ്റ്റം പ്രോപ്പർലി ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഡെൽറ്റ ടി കുറയാൻ വളരെയധികം കാരണമാകുന്നു. നെക്സ്റ്റ് റീസൺ, പ്രോപ്പർ ബാലൻസിങ് ഹെൽപ്സ് ടു റിഡ്യൂസ് പമ്പ് എനർജി ആൻഡ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ്. സിസ്റ്റം പ്രോപ്പർലി ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ പമ്പ് അനാവശ്യമായിട്ട് ഒരുപാട് റൺ ചെയ്യേണ്ടി വരും, അതിലൂടെ ഒരുപാട് എനർജി വേസ്റ്റേജിനും അത് കാരണമാവും.